കൊച്ചിയിലും കനത്ത മഴയാണ്. കൊച്ചി മൂലപ്പാടത്ത് 50 വീടുകളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. കളമശ്ശേരി ഭാഗത്ത് വീണ്ടും വെള്ളക്കെട്ട് ഉണ്ടായിട്ടുമുണ്ട്. ഇൻഫോ പാർക്കിൽ ഇന്നും വെള്ളം കയറിയിരിക്കുകയാണ്. തൃശൂരിലും കനത്ത മഴയിൽ വീടുകൾ വെള്ളം കയറിയിട്ടുണ്ട്. ഹരിപ്പാട് മുട്ടത്ത് വൃദ്ധനെ വെള്ളക്കെട്ടിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. അഖില നന്ദകുമാർ ഉണ്ട്. അഖില, തുടർച്ചയായ ദിവസങ്ങളിലെ ദുരിതമാണ് ഏതെല്ലാം മേഖലകളിൽ, എന്തൊക്കെയാണ് സാഹചര്യം? ശീതൽ, അസാധാരണമായ സാഹചര്യമാണ് കൊച്ചിയിലും കൊച്ചി നഗരപരിസരത്തും ഉള്ളത്. തൃക്കാക്കരയിലും കളമശ്ശേരിയിലുമാണ് വലിയ ആശങ്കയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇന്നലെ രാവിലെ പെയ്ത മഴയിലാണ്, 3 മണിക്കൂർ പെയ്ത മഴയിലാണ് ഉച്ചയ്ക്ക് ശേഷം ഇവിടുത്തെ 400 വീടുകളിൽ വെള്ളം കയറിയത്. അത് അവർ ശുചിയാക്കിക്കൊണ്ട് തിരികെ വീട്ടിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിലാണ് വീണ്ടും 5 മണിയോടെ മഴ ശക്തി പ്രാപിച്ചത്. ഇപ്പോഴും മഴ തുടരുകയാണ്. ഇത് എടുത്തു പറയേണ്ടത് ഈ രാത്രി സമയങ്ങളിലായിരിക്കും പലയിടത്തും മുകൾ ഭാഗത്ത് കാക്കനാടും കളമശ്ശേരിയിലും അടക്കം പെയ്ത മഴ താഴേക്ക് ഉപ റോഡുകളിലൂടെ ഈ കാനയിലേക്ക് എത്തുക. പിന്നീട് ഈ വഴിയാണ് പെരിയാറിന്റെ കൈവഴിയായ മുട്ടാർ പുഴയിലേക്ക് എത്തേണ്ടത്. പക്ഷേ അവിടെയെല്ലാം ഇപ്പോൾ വലിയ ബ്ലോക്ക് ഉണ്ടായിരിക്കുകയാണ്. ഈ കനാൽ നിർമ്മാണം പല സ്ഥലത്തും തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പലയിടത്തും ഈ കാനകൾ വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. എടുത്തു പറയേണ്ട കാര്യങ്ങൾ, പല സ്ഥലങ്ങളിലും ഈ റോഡ് കനാലുകൾക്ക് മീതെ സ്ലാബ് ഇട്ടുകൊണ്ട് പണിതിട്ടുണ്ട്. അവിടെയെല്ലാം ഇപ്പോൾ ഒരു കുപ്പിക്കരുത് പോലെ ആർത്തലച്ച് വെള്ളം വരുന്നു. പക്ഷെ അതൊന്നും വെള്ളം ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിൽ ഇവിടുത്തെ പോട്ടച്ചിറി അടക്കം പ്രധാനമായും കളമശ്ശേരി ഭാഗത്ത് മൂലേപ്പാടം റോഡിലും വി ആർ തങ്കപ്പൻ റോഡിലുമാണ് വെള്ളം കയറിയിരിക്കുന്നത്. സ്ഥലത്തെ പ്രധാനപ്പെട്ട റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇവിടെ 2 നില വീടുകളിലേക്ക് 1 നിലയുടെ പകുതിയിലടക്കം വെള്ളം വെച്ചുന്ന സാഹചര്യമുണ്ട്. മുകൾ ഭാഗത്തേക്ക് ആൾക്കാർ പോകുമ്പോഴും അവരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, ഇന്നലെ പെയ്ത മഴയിൽ ഇവിടെ വലിയ ഒരു ഭീതിതമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. പലയിടത്തും ഈ ഇലക്ട്രിക് ലൈനിലേക്കടക്കം വെള്ളം കയറി, അവിടെ സ്വിച്ച് ബോർഡുകളിലേക്കൊക്കെ വെള്ളം കയറിയ അവസ്ഥയിൽ പൂർണ്ണമായിട്ടും കറണ്ട് കട്ട് ചെയ്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വൈകുന്നേരം മഴ പെയ്യുമ്പോൾ കറണ്ട് ഇല്ലാതെ ഈ പ്രദേശം ഇരുട്ടിലായ ഒരു അവസ്ഥ കൂടിയുണ്ട്. മൂലേപ്പാടം ഭാഗത്ത് ഒരു വലിയ റെസിഡൻഷ്യൽ ഏരിയ ആണ്. പല ഭാഗങ്ങളിലായി കടന്നുകൊണ്ട് അഗ്നിരക്ഷാ പ്രവർത്തകർ അവരെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. എന്നാൽ ഈ കറണ്ട് ഇല്ലാത്തതും ആൾക്കാർക്ക് കൂടുതൽ അവിടേക്ക് എത്തിപ്പെടാനൊരു പ്രതിസന്ധിയാകുന്നുണ്ട്. തീർച്ചയായും വ്യക്തമാണ് അഖില, വല്ലാത്ത ദുരിതമാണ്. കൂടുതൽ ആശങ്കാജനകമായ സാഹചര്യമുണ്ട്. അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരികയാണ്.